നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഫംഗിസൈഡാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ തന്നെയുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫംഗിസൈഡാണ് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അത് പ്രിപ്പയർ ചെയ്യാം, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളീ ഫംഗിസൈഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുക്കുന്നത് ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഒരു ലിറ്ററോളം വെള്ളം, പിന്നെ ഒരു ലിക്വിഡ് ഡിഷ് വാഷ്, പിന്നെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ. നീം ഓയിൽ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നീം ഓയിലാണ് ബെസ്റ്റ്. അപ്പോൾ നമുക്ക് ആദ്യം പ്രിപ്പയർ ചെയ്യാം. ആദ്യം ഒരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇടുക. ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി, ഒത്തിരി ഇടണ്ട. പിന്നെ ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നീം ഓയിൽ ഉള്ളവർക്ക് നീം ഓയിൽ കൊടുക്കാം, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഇത് മൂന്നും നല്ല രീതിയിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം ലിക്വിഡ് ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പ്രില്ലിൻ്റെ ലിക്വിഡ് ഡിഷ് വാഷാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലവണ്ണം അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മളിപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തു, വെജിറ്റബിൾ ഓയിൽ ചേർത്തു. ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ആദ്യം ഒരു ലിറ്റർ വെള്ളം എടുത്തു, അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തു, ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്തു, പിന്നെ ഒരു ടീസ്പൂൺ ലിക്വിഡ് ഡിഷ് വാഷ് ചേർത്തു. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫംഗിസൈഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും വാട്ടർ നമുക്ക് എന്തായാലും വേണം. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ വളരെ നാച്ചുറൽ ഓർഗാനിക് ആയിട്ടുള്ള തന്നെ ഒരു സാധനമാണ്. പിന്നെ ബേക്കിംഗ് സോഡ സോഡിയം ബൈ കാർബണേറ്റ് ആണ്. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ബേക്കിംഗ് സോഡ എന്ന് ചോദിച്ച് തന്നെ വാങ്ങിക്കണം, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ലഭ്യമാണ്. പിന്നെ നീം ഓയിൽ ചേർത്ത് കൊടുക്കാം. നീം ഓയിൽ ഇല്ലാത്തവർക്ക് വെജിറ്റബിൾ ഓയിൽസ്, ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഓയിൽ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ചെടികളിലേക്ക് നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോൾ ഇത് ചെടികളിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ലിക്വിഡ് ഡിഷ് വാഷ് ചേർക്കുന്നുണ്ട്. അത് ഇത് തമ്മിൽ നല്ല രീതിയിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിക്വിഡ് ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മൂന്നും തമ്മിൽ മിക്സ് ചെയ്തിട്ട് ഈ മിശ്രിതം നമുക്ക്, ഇതാണ് നമ്മുടെ ഫംഗിസൈഡ്, ഇത് നമുക്ക് ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആദ്യം ഏതെങ്കിലും ഒരു ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂറോളം ആ ചെടിയെ ഒന്ന് നിരീക്ഷിക്കുക. ആ ചെടിയിൽ എന്തെങ്കിലും മോശമായിട്ട് കാണുകയാണെങ്കിൽ, അതായത് അത് ബേൺ ചെയ്യുന്ന പോലെയോ, അതായത് അത് വാടിപ്പോകുന്ന പോലെ, എന്തെങ്കിലും പൊള്ളി നിൽക്കുന്ന പോലെയോ അങ്ങനെയൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റൊന്നിലും സ്പ്രേ ചെയ്യേണ്ട. അതിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഓരോ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ബേക്കിംഗ് സോഡയൊക്കെ ആഡ് ചെയ്യുമ്പോൾ അളവ് കൂടിപ്പോയാൽ, ഇപ്പം നിങ്ങൾ ആഡ് ചെയ്യുന്നതിൽ അളവ് കൂടിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ചെടിക്ക് ചിലപ്പം ദോഷമായിട്ട് വന്നേക്കാം. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഏതെങ്കിലും ഒരു ചെടിയിൽ ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാത്തിനും സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നത്. ഏതെങ്കിലും ഇൻഗ്രീഡിയൻറ്റ് കൂടിപ്പോവുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫംഗിസൈഡാണ്, ഏത് ചെടികൾക്കും കൊടുക്കാവുന്നതുമാണ്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. പ്രത്യേകിച്ചും ഇപ്പോൾ ചൂടുകാലമാണ്, അത് കാരണം നമ്മൾ ഇൻഗ്രീഡിയൻസ് ഏതെങ്കിലും കൂടിപ്പോയാൽ അത് ഇലകൾ ബേൺ ചെയ്യുന്ന പോലെ എന്തെങ്കിലും തോന്നിയേക്കാം. അതുകൊണ്ടാണ് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ബാക്കിയുള്ള ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞത്. ഞാനിപ്പോൾ എൻ്റെ റോസിനാണ് ആദ്യം സ്പ്രേ ചെയ്തത്.
ഇതിപ്പം അളവുകളൊന്നും തെറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് സ്പ്രേ ചെയ്യാം. നിങ്ങളെപ്പോഴും ആദ്യം ചെയ്യുമ്പോൾ ഒന്ന് ഏതെങ്കിലും ഒരു ചെടിയിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ബാക്കിയുള്ളതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഫംഗിസൈഡ് ആണിത്. എല്ലാവർക്കും അത് ക്ലിയർ ആയിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിതിൽ യൂസ് ചെയ്യുന്ന ബേക്കിംഗ് സോഡ 100% നാച്ചുറൽ ആണ്. US എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി ഇതൊരു ബയോ പെസ്റ്റിസൈഡായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിച്ച് തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. ഇതിൽ നമ്മൾ ബാക്കി ചേർക്കുന്ന ഓരോ കാര്യങ്ങളുടെയും പ്രാധാന്യം എന്താണെന്നും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പം ഇതിൻ്റെ അളവ് എന്തെങ്കിലും ഒരു അല്പം കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ചെടിക്ക് ദോഷമായി വന്നേക്കാം. അതുകൊണ്ട് ഞാനീ പറഞ്ഞ അളവിൽ തന്നെ നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യുക. ഞാനത് പലതവണ ചെയ്തു നോക്കിയിട്ടുള്ളതാണ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതേ അളവിൽ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഇത് നമ്മൾ ചെടികളിൽ യൂസ് ചെയ്യുമ്പോൾ ചെടികൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾക്കാണ് ഇത് യൂസ് ചെയ്യുന്നുള്ളത് കൂടെ പറയണ്ടേ? അപ്പോൾ അത് നമ്മുടെ സാധാരണ ചെടികൾക്ക് ഫംഗസ് വരുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. ചെടികളുടെ മഞ്ഞ നിറത്തിൽ ചെടികളുടെ ഇലകൾ ഇപ്പം റോസിൻ്റെയൊക്കെ തന്നെ ആണെങ്കിലും മഞ്ഞ നിറത്തിലായിട്ട് പൊഴിഞ്ഞു പോവാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ അതിൽ ബ്ലാക്ക് സ്പോട്ട് വന്നിട്ട് പോവാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളറിൽ ഇലകളെല്ലാം വൈറ്റ് കളറിലായിട്ട് പോകാറുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇലകളെല്ലാം വൈറ്റ് കളറിലായി പോകുന്നു, അതെന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് ഈ പ്രശ്നം കൊണ്ടാണ്, ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഒരു പ്രത്യേകതരം ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണത്. പൗഡർലി മൈൽഡ്യൂ എന്നാണ് ആ ഫംഗസിന് പറയുക. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ഫംഗിസൈഡ് യൂസ് ചെയ്തിട്ട് നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ചെടികളിലൊക്കെ ഈ ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ വെച്ചിട്ട് ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ ഒന്നും കാണുന്നില്ലെങ്കിൽ കൂടി ഇടയ്ക്ക് ഇത് കൊടുക്കുന്നത് നല്ലതാണ്. ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ വരാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാമല്ലോ. പിന്നെ ഇത് ഇതുപോലുള്ള പ്രശ്നങ്ങളല്ലാതെ മെലി ബഗ്സിൻ്റെ ആണെങ്കിലും അതല്ലാതെ മറ്റുള്ള ഇൻസെക്റ്റുകളുടെയൊക്കെ ആണെങ്കിലും അതിനെയൊക്കെ നശിപ്പിക്കാനായിട്ടും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ചെടികളിൽ കാണുന്ന പുഴുക്കൾ അതിനൊക്കെ നമുക്കിത് അതിനൊക്കെ എതിരായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്ന ഒരു നല്ലൊരു ഫംഗിസൈഡാണ്. ഇതുപോലെ ചെടികളിലൊക്കെ പാടുകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതിയ വരുന്ന ഇലകൾക്കൊന്നും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നല്ല രീതിയിൽ വരും. റോസിൻ്റെ ഇലകളിൽ ചെറിയ രീതിയിൽ ഇതുപോലുള്ള കറുത്ത പാടുകൾ വരുന്നതും മഞ്ഞ നിറത്തിലായി ഇലകൾ കൊഴിഞ്ഞു പോകുന്നതും എല്ലാം ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ മൂലമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്കുള്ള സംശയങ്ങളും പറയുക, എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അറിയാവുന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ സംശയമായിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ അതിനെ റിപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടിയുള്ള ബെല്ലൈക്കൺ കൂടിയാണ് അമർത്തിയേക്കുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.